കൂത്തുപറമ്പിലൂടെ കടന്നുപോകുന്ന സ്വകാര്യ ബസ്സുകളിലെ തൊഴിലാളികൾ നടത്തിവന്ന പണിമുടക്ക് പിൻവലിച്ചു. കൂത്തുപറമ്പ് ACP പ്രദീപൻ കണ്ണിപ്പൊയിലിന്റെ അധ്യക്ഷതയിൽ ബസ് തൊഴിലാളികൾ, ഉടമകൾ എന്നിവയുടെ സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് പണിമുടക്ക് പിൻവലിക്കാൻ തീരുമാനമായത്. ബസ് കണ്ടക്ടറെ മർദ്ദിച്ചവരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ നടപടികൾ പോലീസ് സ്വീകരിക്കുമെന്നും ACP ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പണിമുടക്ക് പിൻവലിച്ചതെന്ന് തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ പറഞ്ഞു. ആക്രമിച്ച അവർക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ള ACPയുടെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇപ്പോൾ നടത്തി വരുന്ന സമരം പിൻവലിക്കാൻ വേണ്ടി സംയുക്തമായിട്ട് സംഘടനകൾ തീരുമാനമായിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യും, 24 മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്യും. വേറൊരു നടപടികളോ അതുപോലെ തന്നെ വിദ്യാർത്ഥി യൂണിയനുകളായിട്ടും ട്രേഡ് യൂണിയനുകളും സംയുക്തമായിട്ട് നിന്നുകൊണ്ട് ഈ ഒരു വിഷയം ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഇനി തുടർന്ന് അങ്ങോട്ടേക്ക് നടു റോഡിലായിക്കോട്ടെ, ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചായിക്കോട്ടെ, വിദ്യാർത്ഥി സംഘടനകളും ബസ് തൊഴിലാളികളും തമ്മിലുള്ള ഒരു സംഘർഷം ഒഴിവാക്കാനുള്ള നടപടികളും കൂടെ സ്വീകരിച്ചിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഇപ്പോൾ ചർച്ചയിലൂടെ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് മാത്രം നമ്മളിപ്പോൾ ഈ സമരം ACPയുടെ ഉറപ്പിന്മേൽ ഈ റിമാൻഡ് ചെയ്യണമെന്നാരും പറഞ്ഞിട്ടില്ല. നിലവിൽ ഈ അക്രമികൾക്ക് എതിരെ നല്ല വകുപ്പുകൾ ചേർത്തുകൊണ്ട് തന്നെ കേസ് എടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യം കൊടുക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യമാണ്. അപ്പോൾ നമ്മുടെ തൊഴിലാളികൾക്ക് നീതി കിട്ടുന്ന രീതിയിലുള്ള ഒരു സമീപനം ACPയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടുന്ന് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ സംയുക്ത ട്രേഡ് യൂണിയൻ അടക്കം ഇടപെട്ടുകൊണ്ട് ഈ ഒരു സമരം ഇവിടെ അവസാനിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ബസ് കണ്ടക്ടറെ മർദ്ദിച്ച സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 7 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നും ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും ACP പ്രദീപൻ കണ്ണിപ്പൊയിൽ പറഞ്ഞു. നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അതിൻ്റെ ശേഷം ഒരു വിദ്യാർത്ഥിക്ക് പരിക്ക് പറ്റിയിരുന്നു. അതിന് പകരമായിട്ടൊരു തൊഴിലാളിക്ക് ഒരു ദേവപുത്ര വെച്ച സംഭവമുണ്ട്. അപ്പോൾ 2 സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമരം പിൻവലിച്ചതായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ട എല്ലാ പ്രതികളും നമ്മൾ അറസ്റ്റ് ചെയ്യുന്നതാണ്, ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ്. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും ആരായാലും. തിങ്കളാഴ്ച രാവിലെ കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഇരിട്ടി ബസ്സിൽ കയറുന്നതിനിടെ വിദ്യാർത്ഥിനിക്ക് വാതിൽ തട്ടി തലയ്ക്ക് പരിക്കേറ്റിരുന്നു. വിദ്യാർത്ഥിനി പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥിനിക്ക് പരിക്ക് പറ്റിയ സംഭവം ചോദ്യം ചെയ്യാനെത്തിയ SFI പ്രവർത്തകരും ബസ് തൊഴിലാളികളും തമ്മിൽ തിങ്കളാഴ്ച വൈകുന്നേരം വാക്കേറ്റമുണ്ടാവുകയും ബസ് കണ്ടക്ടർക്ക് മർദ്ദനമേൽക്കുകയുമായിരുന്നു. തലശ്ശേരി ഇരിട്ടി റൂട്ടിൽ സർവീസ് നടത്തുന്ന മിയ ബസ്സിലെ കണ്ടക്ടർക്കാണ് പരിക്കേറ്റത്. ഇതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച തലശ്ശേരി ഇരിട്ടി റൂട്ടിൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്കിയിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ വൈകുന്നേരം പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തിയിരുന്നു. കണ്ടക്ടറെ മർദ്ദിച്ചവർക്കെതിരെ കേസെടുക്കാമെന്ന് പോലീസ് യോഗത്തിൽ അറിയിച്ചെങ്കിലും പണിമുടക്കിൽ നിന്ന് പിന്മാറാൻ തൊഴിലാളികൾ തയ്യാറായില്ല. കണ്ടക്ടറെ മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യണം എന്നതായിരുന്നു തൊഴിലാളികളുടെ ആവശ്യം. തുടർന്ന് കൂത്തുപറമ്പ് കണ്ണൂർ, കൂത്തുപറമ്പ് അഞ്ചരക്കണ്ടി, വേങ്ങാട് എന്നീ റൂട്ടുകളിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകളിലേതൊഴികെ കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിലൂടെ കടന്നുപോകുന്ന മറ്റ് ബസ്സുകളിലെ തൊഴിലാളികൾ ബുധനാഴ്ച പണിമുടക്കി. ഈ സാഹചര്യത്തിലാണ് പണിമുടക്ക് ഒത്തുതീർപ്പാക്കാൻ ACP പ്രദീപൻ കണ്ണിപ്പൊയിൽ ബസ് തൊഴിലാളികൾ, ഉടമകൾ എന്നിവരുടെ സംഘടനാ പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്തത്. ഈ ചർച്ചയിലാണ് പണിമുടക്ക് പിൻവലിക്കാൻ തീരുമാനമായത്. തൊഴിലാളി സംഘടനകളെ പ്രതിനിധീകരിച്ച് P ചന്ദ്രൻ, VV പുരുഷോത്തമൻ, N മോഹനൻ, അജയ് ഗോപിനാഥ്, P ജനാർദ്ദനൻ, ഗിമോഷ് അമ്പാടി, VP മുകുന്ദൻ, C അർഷിത്ത്, ബസ് ഉടമകളെ പ്രതിനിധീകരിച്ച് K ഗംഗാധരൻ, O പ്രദീപൻ, K പ്രേമാനന്ദൻ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റ സംഭവത്തിൽ ബസ് കണ്ടക്ടർക്കും ഡ്രൈവർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.